നമസ്കാരം. നടൻ മോഹൻലാലിന് ഇന്ന് 61 വയസ്സ് തികയുമ്പോൾ ആ പിറന്നാൾ ആഘോഷമാക്കുകയാണ് മലയാളികളും സിനിമ ആരാധകരും. സഹപ്രവർത്തകരും ആരാധകരും അടക്കം ഒട്ടനവധി പേരാണ് താരത്തിന് പിറന്നാൾ ആശംസകൾ നേർന്ന് രംഗത്ത് വന്നത്. ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ 1980 മോഹൻലാൽ സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. ഇന്ന് സിനിമയിൽ 4 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ 300-ലേറെ ചിത്രങ്ങളുമായി, ഹൃദയസ്പർശിയായ കഥാപാത്രങ്ങളുമായി, ഒട്ടേറെ പുരസ്കാരങ്ങളുമായി മോഹൻലാൽ ജൈത്രയാത്ര തുടരുകയാണ്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം 2 ആണ് ഒടുവിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം. ആമസോൺ പ്രൈമിലൂടെയാണ് ചിത്രം റിലീസ് ചെയ്തത്. പ്രിയദർശന്റെ കുഞ്ഞാലിമരക്കാർ അറബിക്കടലിലെ സിംഹമാണ് ഏറെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്ന അടുത്ത മോഹൻലാൽ ചിത്രം. അതേസമയം 61-ാം ജന്മദിനം ആഘോഷിക്കുന്ന മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് ആദരമായി മാഷപ്പ് വീഡിയോ പുറത്തുവന്നത് വലിയ വൈറലാവുകയാണ്. നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് നരസിംഹമായി, നരനായി, പുലിമുരുകനായി, ആറാം തമ്പുരാനായി, ലൂസിഫറായി വാഴുന്ന മോഹൻലാലിൻ്റെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെയുള്ള യാത്രയാണ് മാഷപ്പ് വീഡിയോയായി ഒരുക്കിയിരിക്കുന്നത്. അരുൺ PG ആണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം താരത്തിന് പിറന്നാൾ ആശംസകൾ നേർന്ന് സിനിമാ നടി ലിസി പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വളരെ കുറച്ച് മലയാള സിനിമകളിലെ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ, അതിൽ കൂടുതലും തവണയും ലാലേട്ടൻ്റെ നായിക. ആ കംഫർട്ട് ലെവൽ അന്നും ഇന്നും അദ്ദേഹത്തോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ യാത്ര, ക്ഷമ മറ്റാരിലും കണ്ടിട്ടില്ല. കൂടെ അഭിനയിക്കുന്നവർ തെറ്റുവരുത്തുമ്പോഴും ഒരു രംഗം തന്നെ വീണ്ടും വീണ്ടും ചിത്രീകരിക്കേണ്ടി വരുമ്പോഴുമൊക്കെ ക്ഷമയോടെ പ്രോത്സാഹിപ്പിക്കുന്ന, സന്തോഷത്തോടെ സഹകരിക്കുന്ന ലാലേട്ടനെയാണ് കണ്ടിട്ടുള്ളത്. പലപ്പോഴും നൃത്തരംഗങ്ങളും മറ്റും ചിത്രീകരിക്കുന്നത് നട്ടുച്ചക്കായിരിക്കും. എന്നാലും പരാതികളില്ലാതെ ഉത്സാഹത്തോടെ കൂടെ നിൽക്കുന്ന നടനാണ് അദ്ദേഹം. ലാലേട്ടൻ്റെ കുടുംബവുമായി എനിക്കടുത്ത് ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സുചിത്ര എൻ്റെ അടുത്ത കൂട്ടുകാരിയാണ്. ഞങ്ങളുടെ കുടുംബങ്ങൾ അന്നും ഇന്നും പരസ്പരം സന്ദർശിക്കാറുണ്ട്. രണ്ട് കുടുംബങ്ങളും ചേർന്ന് ഷൂട്ടിങ്ങിനും അവധിക്കാലത്തുമായി എത്രയോ യാത്രകൾ നടത്തിയിട്ടുമുണ്ട്. ലാലേട്ടൻ ഷൂട്ടിംഗ് തിരക്കിലാകുമ്പോൾ ഞാനും സുചിത്രയും മക്കളും കൂടി യാത്രകൾ നടത്തും. ഇങ്ങനെയാണ് ലിസി തൻ്റെ ആശംസാക്കുറിപ്പിൽ പറയുന്നത്. അതേസമയം മമ്മൂട്ടിയടക്കമുള്ള താരങ്ങളും മോഹൻലാലിന് ആശംസകൾ നേർന്നിരുന്നു. പൃഥ്വിരാജ്, ടൊവിനോ തുടങ്ങിയ യുവതാരങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ താരത്തിന് ആശംസകളുമായി എത്തുന്നത്. 300-ലേറെ കഥാപാത്രങ്ങളിലായി ജീവിച്ച താരവിസ്മയത്തിന് ജനഹൃദയങ്ങളിൽ 61-ൻ്റെ ചെറുപ്പം തന്നെയാണെന്നും, തിരനോട്ടത്തിലെ കുട്ടപ്പനിൽ നിന്ന്, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലനിൽ നിന്ന് മലയാളത്തിൻ്റെ മഹാനടനായി മാറിയ താരമാണ് മോഹൻലാൽ. ആദ്യ ഓഡീഷനിൽ നിർമ്മാതാവ് സംശയം പ്രകടിപ്പിച്ച പുതുമുഖം, പിൽക്കാലത്ത് ഇന്ത്യൻ സിനിമയുടെ മുഖമായി മാറിയതും ചരിത്രം. TP ബാലഗോപാലനും ദാസനും ജോജിയും സേതുമാധവനും സുധിയും മാണാരത്തൊടി ജയകൃഷ്ണനും കുഞ്ഞിക്കുട്ടനും പുലിമുരുകനുമെല്ലാം മായാതെ തിളക്കത്തോടെ ഇന്നും പ്രേക്ഷകരുടെ കൺമുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നു. അടച്ചുപൂട്ടലിനിടെയായിരുന്നു 60-ാം പിറന്നാൾ. ലോക്ക്ഡൗൺ തുടരുന്നതിനിടെ മറ്റൊരു ജന്മദിനം കൂടി. വീട്ടിലിരിക്കുമ്പോഴും പ്രേക്ഷകരുടെ വിരൽത്തുമ്പിൽ വിരുന്നായി ദൃശ്യം 2 ടെലിവിഷനിലേക്ക് എത്തുന്നുണ്ട്. ജോർജ് കുട്ടിക്ക് പിന്നാലെ കുഞ്ഞാലിമരക്കാരും നെയ്യാറ്റിൻകര ഗോപനുമെല്ലാം വെല്ലുവിളികളുടെ കാലത്ത് പുതിയ പ്രതീക്ഷയായി മാറുകയാണ്.